Hello friends, Assalamu alaikum. Welcome back to Mashi's vlog. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എൻ്റെ വിൻഡോ ഗാർഡനിലെ ചെടിച്ചട്ടിയിലെ പക്ഷിക്കൂടും അതിൻ്റെ വിശേഷങ്ങളുമാണ്. ഈ പക്ഷികൾ സെക്കൻഡ് ടൈമാണ് ഇവിടെ കൂട് കൂട്ടുന്നതും മുട്ടയിടുന്നതും. ഫസ്റ്റ് ടൈമിൽ കൂട് വെച്ചപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് വീഡിയോസൊന്നും എടുത്തില്ല. ഇപ്പോൾ പിന്നെ അതിൻ്റെ രീതികൾ മനസ്സിലായതുകൊണ്ട് അത് കൂടുണ്ടാക്കുന്നതും മുട്ടയിടുന്നതും കുഞ്ഞുങ്ങൾ വിരിയുന്നതുമൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് എൻ്റെ വിൻഡോ ഗാർഡൻ. ഇത് ഞാൻ ഇപ്പോൾ സെറ്റ് ചെയ്തതേ ഉള്ളൂ. ഈ ഗാർഡൻ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കാണാത്തവർ ഉണ്ടെങ്കിൽ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കോളത്തിൽ കൊടുക്കാം. ലിങ്ക് ക്ലിക്ക് ചെയ്ത് കാണുക. ഇത് സെറ്റ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ പക്ഷികൾ നമ്മുടെ ഉലുവ പ്ലാന്റ്സ് ഇരുന്ന പോട്ടിൽ വന്ന് കൂട് വെച്ചതും മുട്ടയിട്ടതും. ഇനി നമുക്ക് പക്ഷികളുടെ വിശേഷങ്ങൾ കണ്ടാലോ. ഇവർ ആദ്യം നോക്കുന്നത് പുറത്തുനിന്ന് കാണാത്ത രീതിയിൽ കണ്ടോ ഒരു മറയുണ്ടോ എന്നാണ്. ഞാൻ ഈ പോട്ട് വിൻഡോയിൽ വെച്ചപ്പോൾ അതിനകത്തായിട്ടാണ് ഉലുവ പ്ലാന്റ്സ് ഇരുന്നത്. അവിടം ഇത് സെലക്ട് ചെയ്ത് കൂടുണ്ടാക്കുകയാണ് ചെയ്തത്. ഇവിടെ അടുത്ത സീൻ മുട്ട ഇടുന്നതിന് മുമ്പുള്ളതാണ്. ഇത് അപ്പുറത്തെ റൂമിലെ വിൻഡോ ആണ്. ഇവിടെയാണ് ഇവർ സ്ഥിരമായി ഇരിക്കുന്നതും ടൈം സ്പെൻഡ് ചെയ്യുന്നതും. ഞാൻ ഇതൊക്കെ ഒളിഞ്ഞു നിന്ന് നോക്കും. വീഡിയോ എടുക്കുന്നത് വിൻഡോ ഗ്ലാസ് തുറക്കാതെയാണ്. തുറന്നാൽ പറന്നുപോയി കളയും. അങ്ങനെ എടുക്കുന്നത് കൊണ്ട് വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവാണ്. ഉള്ളതാകട്ടെ ഇല്ലേ. കണ്ടോ ഇവിടെ ഇരുന്ന് വിശ്രമിക്കും. ഫുഡുകളുണ്ടെങ്കിൽ കൊത്തി തിന്നും. ഞാനിവിടെ ചെറിയ അരിപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. അതൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇരിക്കും. ആദ്യം ഭയങ്കര സ്പീഡിലാണ് ഇത് കൂടുണ്ടാക്കുന്നത്. ചുള്ളിക്കമ്പുകളും മറ്റും കൊണ്ടുവന്ന് കൂട് സെറ്റ് ചെയ്യും. രണ്ടും നല്ല ഹാർഡ് വർക്കാണ് ചെയ്യുന്നത്. എന്തെല്ലാം സാധനങ്ങളാണെന്നോ അതിലുണ്ടായിരുന്നത്. ചകിരി, സേഫ്റ്റി പിന്ന്, ഹെയർ സ്ലൈഡ്, കമ്പി, കോട്ടൺ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. നമുക്കിതൊക്കെ കാണുമ്പോൾ അതിശയം തോന്നും. ഇതൊക്കെ എവിടുന്ന് എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് സംഘടിപ്പിക്കുന്നതെന്ന്. ആദ്യം കൂട് സെറ്റ് ചെയ്യുന്ന 2 ദിവസം സന്ധ്യയാകുമ്പോൾ രണ്ടും സ്ഥലം വിടും. എന്നിട്ട് അതിരാവിലെ തിരിച്ചെത്തും. അങ്ങനെ 2 ദിവസം കൊണ്ട് കൂടെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അച്ഛൻകിളി എന്തൊക്കെയോ അമ്മക്കിളിയോട് പറയുകയാണ്. പറഞ്ഞെല്ലാം സെറ്റ് ചെയ്തിട്ട് പോകാൻ പോവുകയാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ അമ്മക്കിളിയെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് രണ്ടും മാറി മാറി വന്ന് അടയിരിക്കുന്നതാണോ എന്നും എനിക്ക് സംശയമുണ്ട്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് മുട്ട ഇട്ടിരിക്കുകയാണ്. അതായത് നവംബർ 18-ാം തീയതി ഒരു മുട്ട ഇട്ട്. അന്ന് മുതൽ ഒരെണ്ണം സ്ഥിരമായിട്ടാണ് അടയിരിക്കുന്നത്. നോക്കിയേ, എന്താ രസമല്ലേ കാണാൻ. ഫസ്റ്റ് ഡേ ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ ചെന്നപ്പോൾ ഏകദേശം ഒരു വൈകിട്ട് 5 മണിക്ക് ഇത് പേടിച്ചിട്ട് അങ്ങ് പറന്നുപോയി. ഞാൻ പിന്നെ ഇരുട്ടാകുന്നത് വരെ നോക്കിയിരുന്നു തിരിച്ചു വരുമായിരിക്കുമെന്ന് കരുതി. പക്ഷേ വന്നില്ല. അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി. നാളെ ഇത് വരുമോ ഇല്ലയോ എന്നൊന്നും അറിയാൻ വയ്യല്ലോ. പക്ഷേ രാവിലെ നോക്കിയപ്പോൾ അവിടെ വന്നിരിപ്പുണ്ട്. പിന്നെ ഞാൻ അടുത്ത ദിവസങ്ങളിൽ രാത്രി 11 മണിയാകുമ്പോഴേ ചെടിക്ക് വെള്ളം ഒഴിക്കൂ. അപ്പോൾ അത് പോകില്ല. അതിനടുത്തുള്ള ചട്ടിയിൽ ഒഴിക്കുമ്പോഴും പാവം ദയനീയമായി നോക്കിക്കൊണ്ടിരിക്കും. പിടിക്കുന്നെങ്കിൽ പിടിക്കട്ടെ എന്ന രീതിയിൽ നമുക്ക് കഷ്ടം തോന്നും. പാവം അമ്മക്കിളിയുടെ ഡെഡിക്കേഷൻ ഓർത്ത് ഞാൻ പിന്നെ അതിനെ ഒട്ടും ഡിസ്റ്റർബ് ചെയ്യാതെ നോക്കി. പിന്നെ അതിനും യൂസ്ഡായി. ഞാൻ വെള്ളമൊഴിക്കുന്ന സമയം അതിനെ ഒന്നും ചെയ്യില്ലെന്നുള്ള തോന്നലും അതിന് വന്നിട്ടുണ്ടാകും. വീഡിയോ എടുക്കാൻ ഫോൺ നീട്ടിയാലും അത് അനങ്ങാതിരിക്കും. ഫസ്റ്റ് മുട്ടയിട്ട് കഴിഞ്ഞ് 3-ാമത്തെ ദിവസം
സെക്കൻഡ് മുട്ട ഇട്ടു. അതേ കണ്ടോ, അതായത് 18-ാം തീയതി ആദ്യത്തെ മുട്ടയിട്ട് 20-ാം തീയതി നവംബർ 20-ാം തീയതി രണ്ടാമത്തെ മുട്ടയും ഇട്ടു. എന്നിട്ട് ഇങ്ങനെ അടയിരിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ കുറച്ച് സമയം അമ്മക്കിളി ഭക്ഷണം കഴിക്കാൻ പോയിട്ട് വരും, ഒരു 2 മണിക്കൂർ സമയം. അപ്പോഴാണ് ഞാൻ മുട്ടയുടെ വീഡിയോസ് എടുത്തത്. അല്ലാതെ അത് നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. മുട്ട വിരിയാൻ എത്ര ദിവസം വേണമെന്ന് എനിക്കറിയില്ല. ഞാൻ ഓരോ ദിവസവും ആകാംക്ഷയോടെ വന്ന് നോക്കും മുട്ട വിരിഞ്ഞോ എന്ന്. പക്ഷേ വിരിഞ്ഞിട്ടില്ല. സാധാരണ കോഴിയുടേതൊക്കെ നമുക്ക് 21 ദിവസമാണെന്നറിയാം. ഇതിൻ്റെത് എങ്ങനെയാണെന്നുള്ളത് അറിയില്ലായിരുന്നു. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് വന്ന് അതിനെ നോക്കും, ഇടയ്ക്ക് ഓരോ വീഡിയോസ് എടുക്കും, പോകും. അങ്ങനെ മുട്ടയിട്ട് കറക്റ്റ് ഒരു 18 ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് 5/12-ന് ഞാൻ രാവിലെ വന്ന് നോക്കിയപ്പോൾ അതിശയിച്ചു പോയി. അമ്മക്കിളി ഇല്ല, അമ്മക്കിളിയെ കാണുന്നില്ല. രാവിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ മുട്ട വിരിഞ്ഞിരിക്കുന്നതാണ് കണ്ടത്. ഒരു കഷ്ണം തോടേ ഉള്ളൂ, ബാക്കി ഒന്നും കണ്ടില്ല. ഇത് നോക്കിയേ, 2 മുട്ടയും ഒരുമിച്ചാണ് വിരിഞ്ഞിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് വെയിറ്റ് ചെയ്തു. പിന്നെ അമ്മ വന്ന് കൂടെല്ലാം വൃത്തിയാക്കുന്ന തിരക്കിലാണ്. ഓരോ തോടും കൊത്തിയെടുത്ത് കൊണ്ടുപോകും, ദൂരെ എവിടെയോ കൊണ്ടുപോയി കളഞ്ഞിട്ട് വരും. അങ്ങനെ കുറച്ച് മണിക്കൂർ കൊണ്ട് കമ്പിയും ചുള്ളിക്കമ്പുകളും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി. കണ്ടോ, നോക്കിയിരിക്കുന്നു വരും. അത് കൂട്ടിനകത്തുള്ള ചെറിയ പൊടി കമ്പികളും ചുള്ളിക്കമ്പ്, മുട്ടത്തോട് ആദ്യമേ കളഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു തോടേ ഉണ്ടായിരുന്നുള്ളല്ലോ. അതെല്ലാം എന്തൊരടുക്കും ചിട്ടയോടെയാണെന്നറിയാമോ അതൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത്. നമുക്കതൊക്കെ കാണുമ്പോൾ തന്നെ അതിശയമാണ്. ഞാൻ നോക്കുന്നത് കണ്ടിട്ട്, അതായത് ഞാൻ വീഡിയോ എടുക്കുന്നത് അതിന് ക്ലാസ്സിൽ കൂടെ കാണാം, അതുകൊണ്ട് സ്പീഡ് അല്പം കുറഞ്ഞിട്ടുണ്ട്. പതുക്കെ പതുക്കെ വരികയാണ്. ഇനി ഇതാ ഈ ഒരു തോടും കൂടിയുണ്ട്, അത് കൊത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ് വരുന്നത്. അതും കൂടി കൊത്തിയെടുത്ത് അത് ഇപ്പോൾ തന്നെ സ്ഥലം വിടും. ദേ നോക്കിയേ, എന്നെയാണ് നോക്കുന്നത്. ക്ലാസ്സിന് ഇപ്പുറത്ത് ഞാൻ എന്താ ചെയ്യുന്നെന്നുള്ളതാണ് ശ്രദ്ധിക്കുന്നത്. ഞാൻ കർട്ടൻ്റെ മറവിൽ ഒളിച്ചു നിന്നാണ് വീഡിയോ എടുക്കുന്നത്. കണ്ടോ, ഭയങ്കര ശ്രദ്ധയാണ്, ശ്രദ്ധിച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതും അത് കൊത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുഞ്ഞുങ്ങളെ നല്ലതുപോലെ ഒന്ന് കാണാം. നോക്കിയേ, എന്ത് രസം. ഒരു തൂകൽ പോലും വന്നിട്ടില്ല. 2 എണ്ണവും കണ്ടോ. പക്ഷെ 2 ഒരുമിച്ചാണ് വിരിഞ്ഞത്. ഒരു ദിവസം തന്നെ 3 ദിവസത്തെ ഡിഫറൻസ് ഉണ്ടെങ്കിലും കണ്ടോ. ഇനിയും കുറച്ച് ചുള്ളിക്കമ്പുകളൊക്കെ കൂട്ടിലുണ്ട്. ഇതെല്ലാം അത് 2-3 മണിക്കൂർ കൊണ്ട് ഇതെല്ലാം വൃത്തിയാക്കും. വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടോ, നമുക്കിങ്ങനെ നോക്കിയിരുന്നാൽ നല്ല രസം തോന്നും, കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. ഞാൻ ഈ വിൻഡോയുടെ അടുത്തുനിന്ന് മാറത്തില്ല. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മുടെ കുഞ്ഞിക്കിളികളും അമ്മക്കിളിയും സുഖമായി വിശ്രമിക്കട്ടെ. ഇനി കിളികളുടെ വളർച്ചയും ഭക്ഷണം കൊടുക്കുന്നത്, പറപ്പിക്കൽ ട്രെയിനിങ്, ഇവയെല്ലാം അടുത്ത വീഡിയോയിൽ കാണിക്കാം. എല്ലാം കൂടി ഒരു എപ്പിസോഡിൽ കാണിക്കാൻ പറ്റില്ല, വീഡിയോയുടെ ലെങ്ത് കൂടും. അടുത്ത എപ്പിസോഡിൽ ഭയങ്കര രസമുള്ള കാഴ്ചകളാണുള്ളത്, കാത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.